അലങ്കാരങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ല. എങ്കിലും കണ്ണെടുക്കാനേ തോന്നില്ല. അത്രയ്ക്കു ഭംഗി, വർണ്ണിക്കാൻ കഴിയാത്ത ഒരു ലാളിത്യ ഭംഗി. പൊതിഞ്ഞു വെക്കലോ പടച്ചട്ടകളോ ഇല്ലാത്ത ഒരു സുന്ദരി. വായിലിട്ടാൽ ലളിതമായ രുചി. പഴങ്ങൾ തമ്മിലൊരു സൗന്ദര്യ മത്സരം വെക്കുകയാണെങ്കിൽ സംശയിക്കാനൊന്നുമില്ല. സുന്ദരിപ്പട്ടം ഈ ചാമ്പയ്ക്ക കുട്ടിക്ക് തന്നെ. എന്തൊരു ചന്തം, ചാമ്പയ്ക്ക ചന്തം. പണ്ടൊക്കെ അമ്മ വീട്ടിൽ പോയാൽ വെയിലാറി കഴിയുമ്പോൾ എല്ലാവരും കൂടെ പറമ്പിലെ ചാമ്പയ്ക്ക മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഇരിക്കുമായിരുന്നു. മുകളിലേക്ക് നോക്കി ഇലകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ചാമ്പയ്ക്ക കണ്ടുപിടിക്കലാണ് ലക്ഷ്യം. പിന്നെ എല്ലാവരും കൂടി മത്സരിച്ച് ചാമ്പയ്ക്ക പറിച്ചു കൂട്ടും. അവസാനം എണ്ണി തിട്ടപ്പെടുത്തി ആർക്കാണ് കൂടുതലെന്ന് കണ്ടുപിടിക്കും. പിന്നീട് സ്വസ്ഥമായി അവരവർക്ക് കിട്ടിയ ചാമ്പയ്ക്കയുമായി പറമ്പിലെ ചെരിഞ്ഞു നിൽക്കുന്ന പടുകൂറ്റൻ പറങ്കിമാവിൻ്റെ മേലെ കയറിയിരിക്കും. ഓരോരുത്തരും ആസ്വദിച്ച് ചാമ്പയ്ക്ക കഴിക്കും. അതിനിടയിൽ ആരെങ്കിലും പോയി തറവാട്ടിൽ നിന്നും ഉപ്പും മുളക് പൊടിയും എടുത്തിട്ട് വരും. ചാമ്പയ്ക്ക ഉപ്പും മുളക് പൊടിയിലും ചേർത്ത് കഴിക്കുമ്പോഴുള്ള ഒരു രുചി, അത് കഴിക്കുമ്പോഴുള്ള ആ സൗണ്ടും, വായിൽ നിറയുന്ന ചെറു പുളിയും മധുരവും ഉപ്പും എരിവും ചേർന്ന രുചി, അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. ചാമ്പയ്ക്ക വിത്ത് ഇത്ര ദൂരത്തേക്ക് തുപ്പ എന്ന മത്സരവും കൂടെ നടക്കുന്നുണ്ടാവും. ആരുടെ ചാമ്പയ്ക്കയാണ് കൂടുതൽ ചുവപ്പ്, ആരുടെയാണ് വലിയ ചാമ്പയ്ക്ക എന്നിങ്ങനെയുള്ള തർക്കങ്ങളുമൊക്കെയായി ആ വൈകുന്നേരം അങ്ങ് അവസാനിക്കും. ഇരുട്ടി തുടങ്ങുമ്പോഴേക്കും അമ്മയും അമ്മായിമാരുമെല്ലാം വിളി തുടങ്ങും. പിന്നെ ഒരു ഓട്ടമാണ്, ആരാണ് ആദ്യം വീടെത്തുക എന്ന് നോക്കി. നിങ്ങൾക്കുമില്ലേ ചാമ്പയ്ക്ക ചന്തം വിരിഞ്ഞു നിന്നിരുന്ന ഇതുപോലൊരു പറമ്പും കുറേ ഓർമ്മകളും?